ദിവ്യപ്പോൾ കോടതി നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇഡിക്ക് വേണ്ടി SG SV രാജുവാണ് ഹാജരാകുന്നത്. കേജ്രിവാളിന് വേണ്ടി അഭിഷേക് മനു സിംഗ്വിയാണ് ഹാജരായിരിക്കുന്നത്. എന്തായാലും ഇതിൽ വാദം തുടങ്ങുന്നതിന് മുമ്പ് തന്റെ അഭിഭാഷകരുമായി സംസാരിക്കുവാൻ കേജ്രിവാളിന് കോടതി അനുമതി നൽകിയിരുന്നു. അഭിഷേക് സിംഗ്വി ഉൾപ്പെടെയുള്ള അഭിഭാഷകരുമായി ഇപ്പോൾ അരവിന്ദ് കേജ്രിവാൾ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വാദം പുരോഗമിക്കുകയാണ്. ഓരോ വാദങ്ങളായി അല്ലെങ്കിൽ ഇഡിയുടെ വാദം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ കാരണങ്ങളാണ് ഇഡി മുന്നോട്ട് വയ്ക്കുന്നതെന്ന് അല്പസമയത്തിനകം മാത്രമായിരിക്കും വ്യക്തമാക്കുക. എന്തായാലും ഇപ്പോൾ കൂടുതൽ സുരക്ഷ ഈ റോസവന്യൂ കോടതിക്ക് മുന്നിൽ ഏർപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് കോടതി മുറിയിൽ തന്നെ വലിയ രീതിയിലുള്ള ജനക്കൂട്ടം ഇന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ജനങ്ങൾ അവിടെ തിങ്ങിക്കൂടിയിട്ടുണ്ട്. എന്തായിരിക്കും ഡൽഹി മുഖ്യമന്ത്രിയുടെ വിധി, അല്ലെങ്കിൽ ഡൽഹി മുഖ്യമന്ത്രിക്ക് മുന്നിൽ എന്ത് നടപടികളാണ് ഇന്ന് കോടതി സ്വീകരിക്കുന്നതെന്ന് അറിയാൻ വലിയ രീതിയിലുള്ള തിരക്കാണ് കോടതി മുറിക്കുള്ളിൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇഡിക്ക് വേണ്ടി അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ SV രാജുവാണ് ഹാജരായിരിക്കുന്നത്. കേജ്രിവാളിന് വേണ്ടി അഭിഷേക് മനു സിംഗ്വി ഹാജരായിരുന്നു. ഇന്ന് സുപ്രീംകോടതിയിൽ ഉൾപ്പെടെ ഈ ഹർജികൾ പിൻവലിച്ചിരുന്നു. പിന്നീട് തുടർന്ന് ഉടൻ തന്നെ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് സമീപിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പക്ഷേ ഇഡിയുടെ ഇതിൽ ഈ കസ്റ്റഡി ചോദിച്ചിട്ടുള്ള ഇഡിയുടെ ആവശ്യത്തിൽ എന്ത് നിലപാട്, അല്ലെങ്കിൽ എത്ര ദിവസത്തെ കസ്റ്റഡി അനുവദിക്കുമെന്നുള്ളതാണ് പ്രധാനമായും എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രധാനമായ വിലയിരുത്തൽ അനുസരിച്ച് 10 ദിവസത്തോളം കസ്റ്റഡി ഇഡിയുമായി ബന്ധപ്പെട്ട അരവിന്ദ് കേജ്രിവാളിന് നൽകിയേക്കുമെന്നാണ് സൂചനകളുള്ളത്. നേരത്തെ തന്നെ മുൻ BRS MLC ആയ KVK പത്ത് ദിവസത്തെ കസ്റ്റഡി ഈ കോടതി നൽകിയിരുന്നു. എന്തായാലും അരവിന്ദ് കേജ്രിവാളിനെയും കവിതയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണമെന്ന ആവശ്യം ഇന്ന് കോടതിയിൽ ഇഡി ഉന്നയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കേസിൽ വിശദമായ വാദം ഡൽഹി റോസവന്യൂ കോടതിയിൽ തുടരുകയാണ്. ദിവ്യ, യെസ്, അരവിന്ദ്, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ, കോടതിയിൽ എത്തിച്ച ദൃശ്യങ്ങളാണ് അരവിന്ദ് കേജ്രിവാൾ കോടതിക്കകത്തേക്ക് കയറി പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്ര വലിയ ആത്മവിശ്വാസം കേജ്രിവാളിന്റെ മുഖത്ത് കാണാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ കസ്റ്റഡിയിൽ വിട്ടേക്കുമെന്ന ഒരു ആശങ്കയുണ്ടോ AAP? തീർച്ചയായിട്ടും അരവിന്ദ് കേജ്രിവാളിനെ കസ്റ്റഡിയിൽ വിട്ടേക്കുമെന്നൊരു ആശങ്ക എന്തായാലും ആം ആദ്മി പാർട്ടിക്കുണ്ട്. നേരത്തെ തന്നെ ഈ സമൻസുകൾ അയച്ചപ്പോൾ അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ള ആശങ്ക ആം ആദ്മി പാർട്ടി പങ്കുവച്ചിരുന്നു. പ്രധാനമായും ഈ കേസുകളുടെ മുൻപതിലുള്ള അറസ്റ്റുകൾ തന്നെയാണ് പ്രധാനമായും ആം ആദ്മി പാർട്ടിക്ക് ആശങ്കയാകുന്നത്. ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും സമാനമായ രീതിയിലാണ് ഇഡി കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് അദ്ദേഹത്തെ ഇഡിയിൽ കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. പക്ഷേ ഇതുവരെ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സഞ്ജയ് സിംഗിന്റെ കാര്യത്തിലും സമാനമായ രീതിയിലാണ് ഇപ്പോഴും ഈ കേസിന്റെ വിചാരണ നടപടികൾ ഉൾപ്പെടെ പുരോഗമിക്കുന്നത്. ഒരിക്കൽ അറസ്റ്റിലായ ശേഷം ഇതുവരെ പുറത്തിറക്കാൻ ഇരു നേതാക്കൾക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അരവിന്ദ് കേജ്രിവാളിനും സമാനമായ ഒരു സ്ഥിതിയിലേക്ക് പോകുമോ എന്നൊരു ആശങ്ക ആം ആദ്മി പാർട്ടിക്ക് ഉണ്ട്. പ്രധാനമായും അരവിന്ദ് കേജ്രിവാൾ പോയി കഴിഞ്ഞാൽ അത് ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിനെ വലിയ രീതിയിൽ ഗുരുതരമായി ബാധിക്കും. കാരണം ഡൽഹി മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കേജ്രിവാൾ. ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നപ്പോൾ അറസ്റ്റിലായ നേതാവാണ് അരവിന്ദ് കേജ്രിവാൾ. ഒരുപക്ഷെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഹേമന്ത് സോറൻ രാജിവെച്ചതിന് ശേഷമാണ് ഇഡി അറസ്റ്റ് ചെയ്യുന്നത്. അത്രയും ഒരു പ്രതിസന്ധി പക്ഷേ അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആം ആദ്മി പാർട്ടി ആവർത്തിക്കുന്നത് അരവിന്ദ് കേജ്രിവാൾ ജയിലിലിരുന്ന് ഭരിക്കുമെന്നാണ്. പക്ഷേ എത്ര അത് ആവർത്തിച്ചാലും ഭരണ പ്രതിസന്ധി ഇല്ല എന്നൊരു കാര്യം നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ഈ മുൻപ് ഇതിൽ അറസ്റ്റിലായ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയുടെ കാര്യം തന്നെയാണ് ഇതിൽ ഉദാഹരണമായി പറയുവാൻ സാധിക്കുക. കാരണം മനീഷ് സിസോദിയ ജയിലിൽ ഈ കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് മനീഷ് സിസോദിയ അദ്ദേഹത്തിന്റെ സ്ഥാനം രാജിവെച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് ജയിലിൽ പോയതിനു ശേഷം ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ഈ ചുമതല മറ്റ് മന്ത്രിമാർക്ക് കൈമാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അരവിന്ദ് കേജ്രിവാളിന്റെ കാര്യത്തിലും സമാനമായ രീതിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമോ എന്നാണ് ആം ആദ്മി പാർട്ടി ആശങ്കപ്പെടുത്തുന്നത്. എന്തായാലും ആം ആദ്മി പാർട്ടി നേതാക്കളും മന്ത്രിമാരും ഇപ്പോൾ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്ന് രാവിലെ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് മന്ത്രിമാരായ അതിശയം, അതുപോലെ തന്നെ സൗരവ് ഭരദ്വാജ് അടക്കമുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഡൽഹി റോസവന്യൂ കോടതിയിൽ വാദം കേൾക്കുകയാണ്. എന്താണ് അരവിന്ദ് കേജ്രിവാളിന് ഇഡി കോടതി നൽകുക എന്നതാണ് പ്രധാനമായും ചോദ്യചിഹ്നമായി ഉയർന്നു വരിക. എന്തായാലും ഇപ്പോൾ വിശദമായ വാദം കോടതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഡിക്ക് വേണ്ടി ഹാജരായിരിക്കുന്നത് അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ SV രാജുവും അതുപോലെ തന്നെ കേജ്രിവാളിന് വേണ്ടി അഭിഷേക് മനു സിംഗ്വിയുമാണ് കോടതിയിൽ ഹാജരായിരിക്കുന്നത്. ദിവ്യ.